ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിൽ എന്ന ഒരു മഹാപ്രതിഭയെ കുറിച്ചിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്. അതായത് ചെറിയൊരു ഒരു ഹിസ്റ്ററി അയാളെ കുറിച്ചുള്ളത്. അയാൾ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. രണ്ട് വിശുദ്ധ ഹറമ്പുകളെ രൂപകൽപ്പന ചെയ്ത മഹാപ്രതിഭയായിരുന്നു ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിൽ. ഈജിപ്ഷ്യൻ എഞ്ചിനീയറും വാസ്തുശില്പിയുമായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഇതായിരുന്നു പൊതുജനങ്ങളിൽ നിന്ന് അകന്നുള്ള ജീവിതം നയിക്കുവാൻ ആയിരുന്നു താല്പര്യം. ഇന്ന് ഒരു മഹാപ്രതിഭയെക്കുറിച്ച് അറിയുന്നവർ വളരെ വിരളമാണ്. ഡോക്ടർ മുഹമ്മദ് കമൽ ഇസ്മായിൽ 1908-2008 ഈജിപ്തിൻ്റെ ചരിത്രത്തിൽ ഹൈസ്കൂൾ സർട്ടിഫിക്കറ്റ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, ആദ്യത്തെ റോയൽ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ ചേരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും, അതിൽ നിന്ന് ബിരുദം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും, ഇസ്ലാമിക് വാസ്തുവിദ്യയിൽ നിന്ന് 3 ഡോക്ടറേറ്റ് ബിരുദം നേടുന്നതിനായി യൂറോപ്പിലേക്ക് അയക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും, ഖജനാവിൽ നിന്ന് നൈൽസ് സ്കാർഫും അയൺ റാങ്കും നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും അദ്ദേഹം തന്നെ. ഹർമേൻ, അതായത് മക്ക മദീന പള്ളി വിപുലീകരണം പദ്ധതിയുടെ ആസൂത്രണവും നടപ്പാക്കലും ഏറ്റെടുത്ത ആദ്യത്തെ എഞ്ചിനീയറും ആയിരുന്നു അദ്ദേഹം. തൻ്റെ എഞ്ചിനീയറിംഗ് ഡിസൈനിനും വാസ്തുവിദ്യാ മേൽനോട്ടത്തിനും ശമ്പളം കൈപ്പറ്റാൻ കിങ് ഫഹദിൻ്റെയും ബിൻ ലാദൻ കമ്പനിയുടെയും ശ്രമങ്ങൾക്കിടയിലും പോലും അദ്ദേഹം വിസമ്മതിച്ചു. ദശലക്ഷക്കണക്കിന് റിയാലിൻ്റെ ചെക്ക് മടക്കി കൊടുത്തുകൊണ്ട് അദ്ദേഹം ബക്കർ ബിൻ ലാദനോട് പറഞ്ഞു, 2 പരിശുദ്ധ മസ്ജിദുകളുടെയും എൻ്റെ സേവനത്തിന് ഞാൻ എങ്ങനെയാണ് കൂലി വാങ്ങുക? എന്നിട്ട് ന്യായവിധി ദിവസം ഞാൻ എങ്ങനെ എൻ്റെ റബ്ബായ അള്ളാഹുവിനെ നേരിടും? 44 വയസ്സുള്ളപ്പോൾ അദ്ദേഹം വിവാഹം കഴിച്ചു. ഭാര്യ ഒരു മകനെ പ്രസവിച്ചു മരിച്ചു. അതിനുശേഷം മരിക്കുന്നതുവരെ ഏകനായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ അദ്ദേഹം തൻ്റെ മുഴുവൻ സമയവും ചെലവഴിച്ചു. 2 വിശുദ്ധാറമ്മകളുടെയും സേവനത്തിനായി അദ്ദേഹം ചെലവഴിച്ച 100 ആരുടെയും പണവും പ്രശസ്തിയും ആഗ്രഹിക്കാതെ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞുള്ള ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഹറം ഷെരീഫിൻ്റെ, അതായത് ഹോളി മസ്ജിദ്, മാർബിൾ വർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ അതിശയകരമായ ഒരു കഥയുണ്ട്. കാരണം തവാഫ് നിർവഹിക്കുന്നവർക്കായി ഹറം പള്ളിയുടെ തറ മാർബിൾ ചെയ്യണം. അതിനുവേണ്ടി ചൂട് ആകിരണം ചെയ്യാൻ കഴിവുള്ള പ്രത്യേക തരം മാർബിളാണ് വേണ്ടത്. എന്നാലേ മരുഭൂമിയിലെ കൊടും ചൂടിൽ കാൽപാദം പൊള്ളാതെ തവാഫ് നിർവഹിക്കുവാൻ ഹറമിൽ എത്തുന്നവർക്ക് സാധിക്കുകയുള്ളൂ. ഈ മാർബിൾ ലോകത്തു ഗ്രീസിലെ ഒരു ചെറിയ പർവ്വതത്തിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം ഗ്രീസിലേക്ക് പോയി. ഹറം ഷെരീഫ് മാർബിൾ ചെയ്യുന്നതിന് ആവശ്യമായ അത്രയും അളവ് മാർബിൾ വാങ്ങുന്ന കരാർ അവരുമായി ഒപ്പിട്ടു. പർവ്വതത്തിൻ്റെ പകുതിയോളം കരാർ പ്രകാരം നല്ല വില കൊടുത്തു വാങ്ങി. അദ്ദേഹം കരാർ ഒപ്പിട്ട് മക്കയിലേക്ക് മടങ്ങി. വെള്ള മാർബിൾ വന്നു. മക്കയിലെ വിശുദ്ധ പള്ളിയുടെ തറയിൽ മാർബിൾ സ്ഥാപിക്കുന്നതിന് പൂർത്തിയായി. 15 ശേഷം മദീനയിലെ വിശുദ്ധ പള്ളിയിൽ സമാനമായ മാർബിൾ സ്ഥാപിക്കാൻ സൗദി സർക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. എഞ്ചിനീയർ മുഹമ്മദ് കമൽ പറഞ്ഞു, മക്ക പള്ളിയിൽ ഉപയോഗിച്ച അതേ മാർബിൾ കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന പള്ളിയുടെയും തറഭാഗം മാർബിൾ ചെയ്യാൻ രാജാവ് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വളരെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ തരത്തിലുള്ള മാർബിൾ ലഭിക്കാൻ ഭൂമിയിൽ ഒരിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഗ്രീസിലാണ്. ഞാൻ ഇതിനകം തന്നെ അവിടെ ലഭ്യമായിരുന്നതിൽ പകുതിയും വാങ്ങിക്കഴിഞ്ഞു. ഗ്രീസിലെ അതേ കമ്പനിയിൽ പോയി സിഇഒയെ കണ്ടുവന്നു അവശേഷിക്കുന്ന അളവിനെ കുറിച്ച് ചോദിച്ചുവെന്നും കമാൽ പറഞ്ഞു. 15 മുമ്പ് നിങ്ങൾ പോയ ഉടൻ തന്നെ ഇത് വിട്ടതായി സിഇഒ പറഞ്ഞു. കമാൽ വളരെ സങ്കടപ്പെട്ടു. കമാൽ അവരുടെ ഓഫീസിൽ നിന്നും പുറത്തു പോകുമ്പോൾ അവരുടെ ഓഫീസ് സെക്രട്ടറിയെ കണ്ടു. മാർബിൾ വാങ്ങിയ വ്യക്തിയുടെ അഡ്രസ് പങ്കിടാൻ അവളോട് അഭ്യർത്ഥിച്ചു. അത് വളരെ മുമ്പാണെന്നും പഴയ രേഖയിൽ നിന്ന് അറിയാൻ വളരെ പ്രയാസമാണെന്നും അവർ മറുപടി നൽകി. കമാലിൻ്റെ അഭ്യർത്ഥനയെ തുടർന്ന് പഴയ റെക്കോർഡുകൾ തിരയാമെന്ന് അവൾ വാഗ്ദാനവും ചെയ്തു. കമാൽ അവർക്ക് തൻ്റെ ഹോട്ടൽ വിലാസവും നമ്പറും നൽകി. അടുത്ത ദിവസം വീണ്ടും ഓഫീസ് സന്ദർശിക്കുമെന്ന് ഉറപ്പു നൽകി. ഓഫീസ് വിടുമ്പോൾ താൻ ഇങ്ങനെ ചിന്തിച്ചുവെന്ന് കമാൽ പറഞ്ഞു, ആരാണ് ഇത് വാങ്ങിയതെന്ന് അറിയാൻ ഞാൻ എന്തിനാണ് ആഗ്രഹിക്കുന്നത്? അള്ളാഹു അത്ഭുതകരമായ എന്തെങ്കിലും സംഭവിപ്പിക്കും. അടുത്ത ദിവസം വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന്
ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വാങ്ങിച്ച ആളുടെ വിലാസം കണ്ടെത്തിയതായി കമാലിന് സെക്രട്ടറിയേറ്റിൽ നിന്നും ഒരു ഫോൺ കോൾ ലഭിച്ചു. വർഷങ്ങൾ കടന്നുപോയതിനാൽ വാങ്ങിച്ചയാളുടെ വിലാസം കൊണ്ടും ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ട് കമാൽ അവരുടെ ഓഫീസിലേക്കും പോയി. കമാൽ അവരുടെ ഓഫീസിലെത്തി ബാക്കിയുള്ള മാർബിൾ വാങ്ങിയ കമ്പനിയുടെ വിലാസം സെക്രട്ടറി അദ്ദേഹത്തിന് നൽകി. മാർബിൾ വാങ്ങിയ കമ്പനി സൗദി കമ്പനിയാണെന്ന് കണ്ടെത്തിയ നിമിഷം തന്നെ ഹൃദയം ആഴത്തിൽ മിടിക്കുകയും ചെയ്തുവെന്ന് കമാൽ പറഞ്ഞു. കമൽ അതേ ദിവസം തന്നെ സൗദി അറേബ്യയിലേക്ക് പറന്നു. അവിടെ എത്തിയ അദ്ദേഹം നേരെ മാർബിൾ വാങ്ങിയ കമ്പനിയുടെ ഓഫീസിലേക്ക് പോയി. ഡയറക്ടർ അഡ്മിനെ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഗ്രീസിൽ നിന്ന് വാങ്ങിയ മാർബിൾ ഉപയോഗിച്ച് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം കമ്പനിയുടെ സ്റ്റോക്ക് റൂമുമായി ബന്ധപ്പെടുകയും ഗ്രീസിൽ നിന്നുള്ള വെളുത്ത മാർബിളിനെ കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഗ്രീസിൽ നിന്നും വാങ്ങിയത് മുഴുവനും അതുപോലെ ലഭ്യമാണെന്ന് അവർ അദ്ദേഹത്തോട് പറഞ്ഞു. ഒരിക്കലും ആ വൈറ്റ് മാർബിൾ ഒന്നിനും ഉപയോഗിച്ചിരുന്നില്ല. അത്ഭുതവും അതിലുപരി സന്തോഷവും കൊണ്ട് കമാൽ ഒരു കുഞ്ഞിനെ പോലെ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. മാർബിളിൻ്റെ മുഴുവൻ കഥയും കമ്പനിയുടെ ഉടമയ്ക്ക് അദ്ദേഹം വിശദീകരിച്ചു. കമാൽ ഉടമയ്ക്കൊരു ബ്ലാങ്ക് ചെക്ക് നൽകി. മാർബിളിൻ്റെ വിലയായി നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എഴുതാൻ ആവശ്യപ്പെട്ടു. മാർബിൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിക്കുള്ളതാണെന്ന് ഉടമ അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു റിയാല് പോലും സ്വീകരിക്കില്ല. ഈ മാർബിൾ വാങ്ങാനും മറന്നു പോകാനും അള്ളാഹുവാണ് എന്നെ കാരണമാക്കിയത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിക്ക് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം നൽകി കമാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും നിർത്തുന്നു. ആമീൻ, ആമീൻ, ആമീൻ. ഈ കമാൽ ജനിച്ചത് September 13, 1908 മരണം August 2, 2008 ആണ്.